Hi everyone, this is Riya from Coriander Kitchen. Welcome to my channel. ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു ഗ്രില്ലിംഗ് വ്ളോഗാണ്. തന്തൂരി ചിക്കൻ ആൻഡ് അൽഫാം ചിക്കൻ. ഞങ്ങളിന്ന് ഗ്രില്ല് ചെയ്യുന്നത് ഞങ്ങളുടെ അപ്പാർട്ട്മെൻറ്റിനകത്ത് തന്നെ, അപ്പാർട്ട്മെൻറ്റിനുള്ളിൽ തന്നെ ഒരു ചെറിയ ലേക്കുണ്ട്. അവിടെ തന്നെയാണ് ഇന്ന് ഗ്രില്ലിങ്ങിന് സെറ്റാക്കി വെച്ചിരിക്കുന്നത്. അപ്പം അൽഫാം ചിക്കന് വേണ്ടിയുള്ള മസാലക്കൂട്ട് ഇവയൊക്കെയാണ്. മഞ്ഞൾപ്പൊടി കുറച്ച് വേണം, പിന്നെ ജീരകം, പെരുംജീരകവും നല്ല ജീരകവും കുരുമുളകും മല്ലിയും ഒരു കറുവാപ്പട്ടയും ഇവയെല്ലാം കൂടെ നന്നായിട്ട് ചൂടാക്കി പൊടിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വറ്റൽമുളകും കൂടെ വേണം. പിന്നെ വേണ്ടത് മല്ലിയില, പച്ചമുളക്, സവോള, തക്കാളി. സവോളയും തക്കാളിയും ഒന്നിൻ്റെ പകുതി മതി. ഇതെല്ലാം കൂടെ ചേർത്ത് വറുത്ത് പൊടിച്ച മസാലയും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. പിന്നെ വലിയ ചിക്കൻ പീസുകളാണ് അൽഫാം ചിക്കൻ വേണ്ടി റെഡിയാക്കാൻ വേണ്ടത്. ഇതുപോലത്തെ ലെഗ് ക്വാർട്ടേഴ്സ് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഫുൾ ചിക്കൻ നന്നായിട്ട് കഴുകി നടുവേ കട്ട് ചെയ്തെടുത്തേക്കുന്നത് വലിയ പീസുകളാക്കി മുറിച്ച ചിക്കൻ എടുക്കാം. ഇതുപോലെ സ്കിന്നോട് കൂടിയ ചിക്കൻ പീസുകളാണ് നല്ലത്. പിന്നെ ഒരു നാരങ്ങ, വലിയ നാരങ്ങ ആയതുകൊണ്ട് ഒന്നിൻ്റെ പകുതിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ചെറുതാണെങ്കിൽ ഒരെണ്ണം ഫുൾ അതിൻ്റെ നീര് വേണം. നമ്മൾ അരച്ചെടുത്ത് വെച്ചിരിക്കുന്ന മസാലക്കൂട്ടിലേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് തൈര് 2 ടേബിൾ സ്പൂൺ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 1 ടേബിൾ സ്പൂൺ, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒരു 2 മുതൽ 3 വരെ ടീസ്പൂൺ ഉപ്പ്. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇതാണ് അൽഫാം ചിക്കൻ്റെ മസാലക്കൂട്ട്. എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. പുറത്തുനിന്ന് മസാലയൊന്നും വാങ്ങിക്കേണ്ട ആവശ്യമേ ഇല്ല. ഇതെല്ലാം കൂടെ ആ ചിക്കനിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കണം. ഓവർനൈറ്റ് മാരിനേറ്റ് ചെയ്ത് വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അത് വെക്കാൻ പറ്റിയില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 5 മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കണം. ഗ്രില്ല് ചൂടാക്കി, ചാർക്കോളെല്ലാം കട്ടകളെല്ലാം ചൂടാക്കി അത് ഗ്രില്ല് ചെയ്തെടുത്തേക്കുവാണ്. ആ ലേക്കിൽ നമുക്ക് ഫിഷിങ്ങിനും ഫിഷിങ് അലൗഡാണ്. ബട്ട് നമുക്ക് കിട്ടുന്ന മീനുകളൊക്കെ തിരിച്ചിടണം. അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. നമുക്കതൊരു ഹോബിയായിട്ട്, എൻ്റർടൈൻമെൻ്റ് ആയിട്ടാണ് ഇവിടെ ഫിഷിങ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ ചിക്കനിലൊക്കെ ഒരു സൈഡ് ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തന്തൂരി ചിക്കൻ ഞാൻ തന്തൂരി മസാല പാക്കറ്റ് വാങ്ങിച്ചതാണ് യൂസ് ചെയ്തേക്കുന്നത്. തന്തൂരി ചിക്കൻ ഞങ്ങൾ ഹോം മെയ്ഡ് പൊറോട്ട ഉണ്ടായിരുന്നു, പൊറോട്ടയും സുലൈമാനിയൊക്കെ ചേർത്ത് അത് കഴിച്ചു. പിന്നെ അൽഫാം ചിക്കന് കോമ്പിനേഷനായിട്ട് കുബൂസ് ഉണ്ടായിരുന്നു, സാലഡ്, പിന്നെ ഹമ്മസ്. അറബിക് ഡിഷസിൻ്റെ എല്ലാം ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റാണ്. സൈഡായിട്ട് അവർ കഴിക്കുന്ന ഒരു മെയിൻ ഐറ്റമാണ് ഹമ്മസ്. അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞുതരാം. വെള്ളക്കടല ബോയിൽ ചെയ്ത് കുക്ക് ചെയ്തെടുത്തേക്കുന്നത് 1 കപ്പ്, പിന്നെ ജീരകം 1 ടീസ്പൂൺ, ചുട്ടെടുത്തേക്കുന്ന വെളുത്തുള്ളി 2-3 അല്ലി, ടാഹിനി അതായത് വെളുത്ത എള്ളാണ് 1 ടീസ്പൂൺ, പിന്നെ 2 ടീസ്പൂൺ നാരങ്ങാനീര്. അതെല്ലാം കൂടെ കുറച്ച് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. മിക്സിയുടെ ചെറിയ ബൗളിൽ കുറച്ച് വീതം ഇട്ട് വേണം അരച്ചെടുക്കാൻ. കടല വേവിച്ച വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ട് സ്പൂൺ വെച്ച് ഇതുപോലെ
ഒരു വെല്ല് ക്രിയേറ്റ് ചെയ്യണം. അതുപോലെ നടുക്ക് കുറച്ച് പൊങ്ങിയ ഭാഗം സൈഡിൽ ഇങ്ങനെ ഡിസൈൻ ചെയ്ത് കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ അതിനകത്ത് നമുക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കണം. അറബിക് ഡിഷസിൻ്റെയൊക്കെ ഒരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ഒലിവ് ഓയിൽ. അതിൻ്റെ മുകളിൽ കുറച്ച് പാപ്രിക്ക ഒന്ന് തട്ടിക്കൊടുക്കുന്നത് നല്ലൊരു ഗാർണിഷാണ്. പിന്നെ നമ്മൾ വെളുത്തുള്ളി റോസ്റ്റ് ചെയ്തതാണ് യൂസ് ചെയ്തേക്കുന്നത്, അതുകൊണ്ട് അതും കൂടെ കൊടുത്ത് ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അൽഫാം ചിക്കൻ്റെ ഒരു ബെസ്റ്റ് കോമ്പിനേഷനാണ് ഹമ്മൂസ്. എല്ലാവരും ഹമ്മൂസും കൂടെ ഉണ്ടാക്കണം. അൽഫാമിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. താങ്ക് യു.